ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE ഇൻ അസോസിയേഷൻ വിത്ത് അമല ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ യൂണിറ്റ്. എന്നാ ജയരാജങ്ങള് പറ, കോവിഡിനുള്ള പ്രതിരോധം എന്താ? വാക്സിൻ. അങ്കള് വാക്സിൻ എടുത്തോ? അമ്പട കള്ള, ഞാനേ രണ്ടു തരം വാക്സിൻ എടുത്തതാ. ഒന്ന് കോവിഡിനുള്ളത്, അപ്പൊ മറ്റേതോ? അത് കുടുംബത്തിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്കുള്ളത്. KSFE ഭദ്രത സ്മാർട്ട് ചിട്ടികൾ, സാമ്പത്തികാരോഗ്യത്തിന് KSFE വാക്സിൻ. നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് December 14 ചൊവ്വാഴ്ച. രാജ്യത്തെ ഒമിക്രോൺ കേസുകളുടെ എണ്ണം 45. ദില്ലിയിൽ പുതുതായി 4 കേസുകൾ കൂടി ഇന്ന് റിപ്പോർട്ട് ചെയ്തതോടെയാണ് രോഗബാധിതർ 45 ആയത്. ദില്ലിയിലെ രോഗബാധിതരുടെ എണ്ണം 6. രോഗബാധിതരിൽ ആരുടെയും ആരോഗ്യനില ഗുരുതരമല്ല. രാജ്യത്ത് ആർക്കും ഗുരുതര ലക്ഷണങ്ങൾ കണ്ടിട്ടില്ലെന്ന് ആരോഗ്യമന്ത്രാലയവും വ്യക്തമാക്കി. അതേസമയം 1.5 വർഷത്തിനിടെ ഏറ്റവും കുറഞ്ഞ പ്രതിദിന കോവിഡ് വ്യാപന നിരക്ക് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രേഖപ്പെടുത്തി. 5,784 പേർ രോഗബാധിതരായപ്പോൾ 7,995 പേർ രോഗമുക്തരായി. അതിനിടെ രാജ്യത്ത് കോവിഡ് വാക്സിൻ 3rd ഡോസിന് ഇപ്പോൾ മാർഗരേഖയില്ലെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. രാജ്യത്ത് എല്ലാവർക്കും 2 ഡോസ് വാക്സിൻ നൽകുന്നതിനാണ് ഇപ്പോൾ മുൻഗണനയെന്ന് ദില്ലി ഹൈക്കോടതിയിൽ കേന്ദ്രം അറിയിച്ചു. ലഖിംപൂർ കേരി സംഭവത്തിൽ കേന്ദ്രമന്ത്രിയുടെ മകൻ ആശിഷ് മിശ്രയ്ക്ക് കുരുക്ക് മുറുക്കി പ്രത്യേക അന്വേഷണ സമിതി റിപ്പോർട്ട്. സംഭവത്തിന് പിന്നിൽ ആസൂത്രിത ഗൂഢാലോചന നടന്നുവെന്നും വെറും അപകടമല്ല നടന്നതെന്നും അന്വേഷണ റിപ്പോർട്ട് പറയുന്നു. കാശി വിശ്വനാഥധാം ഇടനാഴി ഉദ്ഘാടനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിക്കാൻ ടെലിപ്രോപ്റ്റർ ഉപയോഗിച്ചതിനെ വിമർശിച്ച് യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ BV ശ്രീനിവാസ്. ഒരു ഹിന്ദുവും ക്ഷേത്രദർശനത്തിന് പോകുമ്പോൾ ടെലിപ്രോപ്റ്റർ സംവിധാനവുമായി പോകില്ല, എന്നാൽ ഹിന്ദുത്വവാദികൾ അങ്ങനെ ചെയ്യും എന്നായിരുന്നു ശ്രീനിവാസിന്റെ പോസ്റ്റ്. പ്രധാനമന്ത്രി ടെലിപ്രോപ്റ്റർ ഉപയോഗിച്ച് കാശിയിൽ പ്രസംഗിക്കുന്ന ചിത്രം പോസ്റ്റ് ചെയ്തുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. മുൻകൂട്ടി എഴുതി തയ്യാറാക്കിയ പ്രസംഗം നോക്കി വായിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണമാണ് ടെലിപ്രോപ്റ്റർ. സംസ്ഥാനത്തെ കോവിഡ് മരണങ്ങളിലുണ്ടായ വൻ വർധനവിനെക്കുറിച്ച് കേന്ദ്ര സർക്കാർ നേരിട്ട് അന്വേഷിക്കും. പ്രതിദിന കോവിഡ് കേസുകളും മരണങ്ങളും കേരളത്തിൽ കുറഞ്ഞു വരികയാണെങ്കിലും മുൻകാലങ്ങളിൽ സ്ഥിരീകരിക്കാതിരുന്ന 1,000,000 മരണങ്ങളാണ് ഇക്കഴിഞ്ഞ മാസങ്ങളിൽ ഓരോ ദിവസവും ആരോഗ്യവകുപ്പ് പട്ടികയിൽ ചേർക്കുന്നത്. ഈ കണക്കുകൾ പരിശോധിക്കാനും അന്വേഷിക്കാനുമാണ് പ്രത്യേക സംഘത്തെ കേരളത്തിലേക്ക് അയക്കാൻ കേന്ദ്ര ആരോഗ്യമന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലീഗ് വർഗീയ പക്ഷത്തേക്ക് ചായുകയാണെന്നും ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള അടുപ്പം മൂലം UDFും വർഗീയ ധ്രുവീകരണം നടത്തുകയാണെന്നും പറഞ്ഞ പിണറായി ഇതിനായി നവമാധ്യമങ്ങളെ വ്യാപകമായി ഉപയോഗിക്കുകയാണെന്നും ആരോപിച്ചു. മുസ്ലിം തീവ്രവാദികളുടെ നിലപാടുകൾ ലീഗ് ഏറ്റെടുത്തിരിക്കുകയാണെന്നും ലീഗിലെ സമാധാനകാംക്ഷികളെ തീവ്രവാദത്തിന്റെ കൈകളിലേക്ക് എറിഞ്ഞുകൊടുക്കുകയാണെന്നും ഇക്കാര്യം സാധാരണക്കാരായ മുസ്ലിം ലീഗ് പ്രവർത്തകർ തിരിച്ചറിയണമെന്നും പിണറായി പറഞ്ഞു. കേരള സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ കേരയിലിന്റെ ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് കെട്ടിച്ചമച്ചതെന്ന് പ്രാഥമിക സാധ്യതാ പഠനം നടത്തിയ സംഘത്തിന്റെ തലവനായിരുന്ന അലോക് കുമാർ വർമ്മ. പ്രളയ ഭൂകമ്പ സാധ്യത, ഭൂപ്രകൃതി, നീരൊഴുക്ക് തുടങ്ങിയവയൊന്നും പദ്ധതിയുടെ രൂപരേഖയിലില്ല. സ്റ്റേഷനുകൾ ഉൾപ്പെടെ തീരുമാനിച്ചത് കൃത്രിമ DPR വെച്ചാണ്. കൃത്രിമമായി കെട്ടിപ്പടുത്ത രേഖയാണ് വിശദ റിപ്പോർട്ട് എന്ന പേരിൽ റെയിൽവേ ബോർഡിന് മുന്നിൽ വച്ചതെന്നും അലോക് കുമാർ വർമ്മ ആരോപിച്ചു. സിൽവർ ലൈനിൽ സർക്കാർ ജനങ്ങളെ കബളിപ്പിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശൻ. സർക്കാർ ഏൽപ്പിച്ച ഏജൻസിയുടെ തലവൻ പുറത്തുവിട്ട വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണെന്നും പദ്ധതിയിൽ നിന്നും അടിയന്തിരമായി സർക്കാർ പിന്മാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആരോഗ്യമന്ത്രി വീണ ജോർജുമായി നടത്തിയ കൂടിക്കാഴ്ചയിലും തീരുമാനമാകാതെ സംസ്ഥാനത്തെ PG ഡോക്ടർമാരുടെ സമരം. പരിഹാരമാർഗ്ഗങ്ങൾ ചർച്ചയായില്ലെന്നും സമരം തുടരുമെന്നും സമരക്കാർ പറഞ്ഞു. മന്ത്രിയുൾപ്പെടുന്ന ഉന്നതതല ചർച്ച നടത്താമെന്ന് ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ സർക്കാർ ഉറപ്പു നൽകി. കണ്ണൂർ VC നിയമന വിവാദത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോ. R. ബിന്ദു ഉടൻ രാജിവെക്കണമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. മന്ത്രിക്കെങ്ങനെ അധികാരത്തിൽ തുടരാനാകുമെന്ന് ചോദിച്ച ചെന്നിത്തല രാജിവെച്ചില്ലെങ്കിൽ മന്ത്രിയെ മുഖ്യമന്ത്രി പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടു. കത്ത് പുറത്തായിട്ടും എന്തുകൊണ്ടാണ് മന്ത്രി പ്രതികരിക്കാത്തതെന്നും ചെന്നിത്തല ചോദിച്ചു. കണ്ണൂർ സർവകലാശാല ആസ്ഥാനത്തേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധം അക്രമാസക്തമായി. പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. വൈസ് ചാൻസലറെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ 19 മിനിറ്റിൽ 700% വളരുന്നു. പുതിയ ആന്റിബാക്ടീരിയ എക്സോയിൽ
എൻജി ഉണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി എൻജിയുടെ ഗുണങ്ങളും, അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം. എക്സോ ഫാമിലി, ഹെൽത്തി ഫാമിലി ഫ്രം ജ്യോതി ലാബ്സ്. ദില്ലിയിലെ അക്ബർ റോഡിന്റെ പേര് മാറ്റണമെന്ന ആവശ്യവുമായി BJP. പകരം ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച സംയുക്ത സേനാ മേധാവി ജനറൽ ബിപിൻ റാവത്തിന്റെ പേര് നൽകണമെന്നാണ് ആവശ്യം. റാവത്തിന് നൽകാവുന്ന ആദരവായിരിക്കും ഇതെന്ന് BJP മീഡിയ വിഭാഗത്തിന്റെ നിവീൻ കുമാർ ജിൻഡാൽ ന്യൂഡൽഹി മുനിസിപ്പൽ കൌൺസിലിന് അയച്ച കത്തിൽ പറയുന്നു. NCB സോണൽ ഡയറക്ടർ സമീർ വാങ്ഖഡെക്കെതിരെ നടപടിക്കൊരുങ്ങി മഹാരാഷ്ട്ര എക്സൈസ് വിഭാഗം. സമീറിന്റെ പേരിലുള്ള ബാർ ഹോട്ടലിന് ലൈസൻസ് കിട്ടിയത് തെറ്റായ വിവരങ്ങൾ സമർപ്പിച്ചിട്ടാണെന്ന് എക്സൈസ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. ഇക്കാര്യത്തിൽ വിശദീകരണം നൽകാൻ സമീറിന് നോട്ടീസും നൽകി. വ്യാജ ജാതി സർട്ടിഫിക്കറ്റ് വിവാദവും ലഹരിമരുന്ന് കേസിലെ തിരിമറികളുമടക്കം ആരോപണങ്ങളിൽ നട്ടം തിരിയുന്നതിനിടെയാണ് സമീർ വാങ്ഖഡെക്കെതിരെ എക്സൈസ് വിഭാഗവും നടപടിക്കൊരുങ്ങുന്നത്. കോവിഡ് സ്ഥിരീകരിച്ചതിന് പിന്നാലെ നടി കരീന കപൂറിന്റെയും അമൃത അരോറയുടെയും വീട്ടിൽ മുംബൈ കോർപ്പറേഷൻ കോവിഡ് പരിശോധന നടത്തും. ബംഗ്ലാവുകളിൽ സമ്പർക്കത്തിൽ വന്നവരെ എല്ലാവരെയും പരിശോധിക്കും. ഇവരുടെ വസതികൾ കഴിഞ്ഞ ദിവസം കോർപ്പറേഷൻ സീൽ ചെയ്തിരുന്നു. അതേസമയം സമ്പർക്കത്തിൽ വന്നവരെക്കുറിച്ചുള്ള വിവരങ്ങൾ നടിമാർ നൽകുന്നില്ലെന്ന് കോർപ്പറേഷൻ പറഞ്ഞു. കരീനയിൽ നിന്ന് കൂടുതൽ പേർക്ക് കോവിഡ് പകർന്നിരിക്കുമോ എന്ന ആശങ്കയിലാണ് കോർപ്പറേഷൻ. ഇന്തോനേഷ്യയിൽ ഭൂചലനം ഉണ്ടായതായി റിപ്പോർട്ട്. റിക്ടർ സ്കെയിലിൽ 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തെ തുടർന്ന് സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. ഇന്തോനേഷ്യയിലെ മൊമറിയിൽ നിന്ന് 115 കിലോമീറ്റർ അകലെയാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. സോവിയറ്റ് യൂണിയന്റെ പതനത്തിനുശേഷം വരുമാനം വർദ്ധിപ്പിക്കാൻ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യേണ്ടി വന്നുവെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. തകർച്ച മൂലമുണ്ടായ സാമ്പത്തിക പ്രശ്നങ്ങൾ പണം സമ്പാദിക്കാനുള്ള പുതിയ വഴികൾ തേടാൻ പല റഷ്യക്കാരെയും നിർബന്ധിതരാക്കിയെന്നും പുടിൻ പറഞ്ഞു. ചരിത്രപരമായ റഷ്യയുടെ തകർച്ച എന്നാണ് പതനത്തെ പുടിൻ വിശേഷിപ്പിച്ചത്. ഞായറാഴ്ച സംപ്രേഷണം ചെയ്ത റഷ്യ ലേറ്റസ്റ്റ് ഹിസ്റ്ററി എന്ന ഡോക്യുമെന്ററിയിലാണ് പുടിന്റെ ഈ പരാമർശം. താലിബാൻ അഫ്ഗാനിസ്ഥാൻ കീഴടക്കിയപ്പോൾ മരവിപ്പിച്ച $10 ബില്യൺ പണം അനുവദിക്കാൻ കരുണയും അനുകമ്പയും ഉണ്ടാകണമെന്ന് താലിബാൻ ഭരണകൂടം US പാശ്ചാത്യ രാജ്യങ്ങളോടും അഭ്യർത്ഥിച്ചു. പണം അനുവദിച്ചാൽ അത് ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് സഹായകമാവുമെന്ന് താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖി ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡ് ഇന്ധനമാക്കി മാറ്റാനുള്ള പദ്ധതി ആരംഭിച്ചതായി ടെസ്ലയുടെയും സ്പേസ് എക്സിന്റെയും സ്ഥാപകനായ ഇലോൺ മസ്കിന്റെ വെളിപ്പെടുത്തൽ. കാർബൺ ഡയോക്സൈഡ് റോക്കറ്റുകൾക്ക് ഇന്ധനമാക്കി മാറ്റാനുള്ള പദ്ധതിയാണ് സ്പേസ് എക്സ് ആരംഭിച്ചതെന്ന് സാങ്കല്പിക ആശയങ്ങൾക്കും വിവാദ ട്വീറ്റുകൾക്കും പേരുകേട്ട മസ്ക് അറിയിച്ചു. ചൊവ്വയ്ക്ക് ഈ പദ്ധതി പ്രധാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടെസ്ല മേധാവിയും ബഹിരാകാശ സംരംഭകനുമായ ഇലോൺ മസ്കിനെ ഈ വർഷത്തെ പേഴ്സൺ ഓഫ് ദി ഇയർ ആയി ടൈം മാഗസിൻ തിരഞ്ഞെടുത്തു. ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിനെ പിന്തള്ളി ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തിയായി മാറിയ മസ്ക് തന്റെ ടെസ്ല ഇലക്ട്രിക് കാർ കമ്പനിയിലൂടെ ഭൂമിയിലും സ്പേസ് എക്സ് റോക്കറ്റുകൾ ഉപയോഗിച്ച് ഭൂമിക്ക് പുറത്തും സ്വാധീനം ചെലുത്തി. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിൽ വിരാട് കോഹ്ലി ഏകദിന പരമ്പര കളിക്കില്ല. കുടുംബത്തിനൊപ്പം സമയം ചെലവഴിക്കുന്നതിനുവേണ്ടിയാണ് വിട്ടുനിൽക്കുന്നതെന്നാണ് കോഹ്ലിയുടെ വിശദീകരണം. ഇക്കാര്യം കോഹ്ലി BCCI ധരിപ്പിച്ചു എന്നാണ് റിപ്പോർട്ട്. കോഹ്ലിയെ ഏകദിന നായക പദവിയിൽ നിന്ന് നീക്കിയതിനുശേഷം ടീം ഇന്ത്യയുടെ ആദ്യ പരമ്പരയാണിത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായന്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് പ്രവീജ വിനീത്. ഡെയിലി ന്യൂസ് .in വാർത്തകൾ വിരൽ തുമ്പിൽ.